കേരളത്തിന്റെ കാർഷിക സമൃദ്ധിയുടെ ഹൃദയ സൗന്ദര്യമാണ് കേരനിലകൾ. ഗ്രാമമായാലും നഗരമായാലും കാറ്റിലാടിയുലയുന്ന ഉയർന്ന തെങ്ങിൻ തലപ്പുകൾ എന്നും മലയാളക്കരയുടെ സ്വന്തം. മലയാളത്തിന്റെ ഭക്ഷ്യ സംസ്കൃതിയിൽ നാളികേരത്തിന്റെയും അനുബന്ധ ഉൽപ്പന്നങ്ങളുടെയും സ്ഥാനം പ്രധാനവുമാണ്. അതുകൊണ്ടുതന്നെ കേരളത്തിന്റെ ഓരോ പുരയിടങ്ങളിലും തെങ്ങ് എന്ന കൽപ്പവൃക്ഷത്തിന്റെ സജീവ സാന്നിധ്യവുമുണ്ട്. ശാസ്ത്രീയമായി വികസിപ്പിച്ചെടുത്ത തെങ്ങുകൾ ഇന്ന് കൃഷിയിടങ്ങളിൽ സ്ഥാനം പിടിച്ചെങ്കിലും കൊന്ന തെങ്ങുകളുടെ നിബിഡത പ്രബലമായ കാർഷിക സംസ്കാരത്തെ പൊതിഞ്ഞുകാക്കുന്നു. കൊക്കോസ് ജനസിൽ ഇന്ന് നിലവിലുള്ള ഏക അംഗമാണ് തെങ്ങ്. 18 മുതൽ 20 മീറ്റർ വരെയാണ് ശരാശരി ഉയരം. കേരളത്തിന്റെ സംസ്ഥാന വൃക്ഷം കൂടിയാണ് തെങ്ങ്. കേരളത്തിന്റെ കാർഷിക സമ്പദ്ഘടനയിൽ തെങ്ങിന്റെ പങ്ക് സുപ്രധാനമാണ്. കൃഷിയുടെ വിസ്തൃതിയുടെ 37% പ്രദേശത്തും തെങ്ങ് കൃഷിയാണുള്ളത്. 35 ലക്ഷത്തോളം കർഷകർ കേര കാർഷിക മേഖലയിൽ ഇന്ന് വ്യാപൃതരാണ്. കൊപ്ര സംസ്കരണം, കയർ വ്യവസായം, കള്ളുചെത്ത് തുടങ്ങിയ പരമ്പരാഗത മേഖലകൾ ഗണ്യമായൊരു വിഭാഗം ജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുന്നു. നാളികേരത്തിന്റെ വില തകർച്ചയാണ് തെങ്ങു കർഷകരെ അലട്ടുന്ന പ്രധാന പ്രശ്നം. ഒപ്പം വെളിച്ചെണ്ണ വിപണിയും പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നു. വർദ്ധിച്ച കൃഷി ചിലവും തൊഴിലാളികളുടെ അഭാവവും സർക്കാർ പദ്ധതികളുടെ സമയബന്ധിതമായ ലഭ്യതക്കുറവും കേര കർഷകർ ഇന്ന് നേരിടുന്നു. ഇത്തരം സങ്കീർണതകളെ സധൈര്യം അഭിമുഖീകരിച്ച് കർഷകരെ ഒരു അതിജീവനത്തിലേക്ക് എത്തിക്കുന്നതിനായി കേര കർഷകരുടെ കൂട്ടായ്മ സംസ്ഥാനത്തിലെ പലയിടത്തും രൂപീകൃതമായിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഒരു പുനർജനിയുടെ കാർഷിക വിജയഗാഥ തീർക്കുകയാണ് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര കേര കർഷക പ്രൊഡ്യൂസർ കമ്പനി. പേരാമ്പ്ര കോക്കൽ പ്രൊഡ്യൂസർ കമ്പനി കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡ് ഓഫ് ഇന്ത്യയുടെ ഒരു മുൻകൈയിൽ രൂപീകരിച്ചതാണ്. 2015 മാർച്ച് 23 കമ്പനി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. കമ്പനി പ്രവർത്തിക്കുന്നത് കൊയിലാണ്ടി താലൂക്കിലെ നാളികേര കർഷകരുടെ ഇടയിലാണ്. കൊയിലാണ്ടി താലൂക്കിലെ 230 കോക്കനട്ട് പ്രൊഡ്യൂസർ സൊസൈറ്റികളിലായി 23,000 കൃഷിക്കാർ ഇതിലംഗങ്ങളാണ്. 230 കർഷക സൊസൈറ്റികൾ ചേർന്ന് 16 കോക്കനട്ട് പ്രൊഡ്യൂസർ ഫെഡറേഷൻ രൂപീകരിച്ചിട്ടുണ്ട്. ആ 16 കോക്കനട്ട് ഫെഡറേഷനുകളുടെ ഒരു അപ്പെക്സ് എന്ന നിലയിലാണ് കമ്പനി നിയമപ്രകാരം പേരാമ്പ്ര കോക്കനട്ട് പ്രൊഡ്യൂസർ കമ്പനി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. കൊയിലാണ്ടിയുടെ തീരദേശമടക്കമുള്ള 10,000 ഹെക്ടർ സ്ഥലത്താണ് തെങ്ങ് കൃഷിയുള്ളത്. കേര വിപണി പ്രതിസന്ധിയിലായതോടെ 2015 രജിസ്റ്റർ ചെയ്ത് ആരംഭിച്ച പേരാമ്പ്ര കോക്കനട്ട് ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയിൽ ഇന്ന് 23,000 കേര കർഷകരാണ് അംഗങ്ങളായുള്ളത്. കേര വിൽപ്പനയിൽ ഇടപെട്ട് കർഷകരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ നീരയുടെ ഉൽപാദനത്തിലേക്കാണ് കമ്പനി ആദ്യം കടന്നത്. കൂടുതൽ ലാഭം ലക്ഷ്യമിട്ട് ആരംഭിച്ച ഈ പരിശ്രമം ഒരു ദിവസം 20,000 ലിറ്റർ നീര ഉൽപാദനം എന്ന തലത്തിലേക്കെത്തി. എന്നാൽ ചില സാങ്കേതിക തടസ്സങ്ങളാൽ നീരയുടെ ഉൽപാദനം തുടർന്നു കൊണ്ടുപോകാനായില്ല. 2017 ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി വെളിച്ചെണ്ണ ഉൽപാദനത്തിലേക്ക് കടന്നു. വിപണിക്കൊപ്പം കർഷകർക്ക് സൌജന്യ നിരക്കിൽ വെളിച്ചെണ്ണ നൽകുക എന്ന ലക്ഷ്യവും ഇതിലുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി വിപണി വിലയേക്കാൾ 1 രൂപ കൂടുതൽ നൽകിയാണ് നാളികേരം സംഭരിക്കുന്നത്. കേരളത്തിലാകെ കൃഷിക്കാരുടെ നാളികേരം കൃഷിക്കാർ തന്നെ സംഭരിച്ച്
കൃഷിക്കാര് തന്നെ കൊപ്രയുണ്ടാക്കി. ആ കൊപ്ര കൊണ്ട് യാതൊരു മാലിന്യവും മായവും ഇല്ലാതെ ഗുണമേന്മയുള്ള കൊപ്ര കൊണ്ട് ഗുണമേന്മയുള്ള വെളിച്ചെണ്ണ വിതരണം ചെയ്യാൻ കഴിയും. അതിനാവശ്യമായ നടപടികൾ എല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. കൊയിലാണ്ടിയുടെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്ന കാർഷിക അംഗങ്ങളുടെ സൗകര്യാർത്ഥം 14 ഇടങ്ങളിൽ ഡ്രയർ യൂണിറ്റുകൾ സ്ഥാപിച്ചു. പേരാമ്പ്ര ചക്കിട്ടപ്പാറയിലുള്ള പ്രധാന വെളിച്ചെണ്ണ ഉൽപാദന കേന്ദ്രത്തിലേക്ക് തേങ്ങ എത്തിക്കുന്നതിലുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കി കർഷകരെ സഹായിക്കുക എന്നതിനായിരുന്നു ഈ ഡ്രയർ യൂണിറ്റുകൾ സ്ഥാപിക്കപ്പെട്ടത്. തേങ്ങയുടെ തൊണ്ടും വിറകും ഉപയോഗിച്ചാണ് ഡ്രയർ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ പേരാമ്പ്ര കമ്പനിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന 14 ഡ്രയറുകളിലെ ഒരു ഡ്രയറാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ചങ്ങരത്ത് പഞ്ചായത്തിന്റെ കീഴിൽ ചങ്ങരത്ത് പഞ്ചായത്ത് കോക്കനട്ട് കോർപ്പറേഷൻ എന്നറിയപ്പെടുന്ന ഈ ഡ്രയറിൽ വളരെ ഏറെ കൃഷിക്കാർക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഏർപ്പാടാക്കിയത്. നമ്മൾ തേങ്ങ ഉരിക്കുന്ന മെഷീനും തേങ്ങ ചിരട്ട പൊട്ടിക്കുന്ന മെഷീനും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. പക്ഷെ അത് പ്രാവർത്തികമാക്കാൻ കുറേ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മളിപ്പോൾ ഡ്രയറിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. ഈ ഭാഗത്തെ കൃഷിക്കാർക്ക് വളരെയധികം സൗകര്യപ്രദമായ രീതിയിൽ നമ്മളിവിടെ തേങ്ങ ശേഖരിക്കുന്നുണ്ട്. മറ്റ് മാർക്കറ്റുകളേക്കാളും കൂടുതൽ 50 പൈസ തൊട്ട് 1 രൂപ വരെ കൂട്ടി കൊടുത്താണ് നമ്മൾ തേങ്ങ ശേഖരിക്കുന്നത്. വളരെ പ്രദേശങ്ങളിലെ ജനങ്ങളിൽ തന്നെ നമ്മുടെ ചങ്ങരത്ത് പഞ്ചായത്തിൽ 19 വാർഡിലെ പിന്നെ CPF കീഴിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങളിൽ നിന്നും തേങ്ങ ശേഖരിക്കാനാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ അത് കൂടുതൽ മേഖലയിലേക്ക് നമ്മൾ ഇതിൻ്റെ വിജയത്തോടനുബന്ധിച്ച് നമ്മൾ കൂടുതൽ തേങ്ങ ശേഖരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഡ്രയർ യൂണിറ്റുകളിൽ ഉണക്കിയെടുക്കുന്ന കൊപ്ര പേരാമ്പ്രയിൽ പ്രവർത്തിക്കുന്ന വെളിച്ചെണ്ണ ഉൽപാദന കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നു. ഇവിടെ ശാസ്ത്രീയമായ രീതിയിൽ തയ്യാറാക്കി എക്സ്പെല്ലർ ഉപയോഗിച്ച് ആട്ടി ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി മാറ്റുന്നു. 16 ഫെഡറേഷനുകളിലായി 14 കൊപ്ര ഡ്രയറുകളുണ്ട്. ആ കൊപ്ര ഡ്രയറുകളിൽ ഫെഡറേഷന്റെ കീഴിലുള്ള നാളികേര കർഷകർ നൽകുന്ന നാളികേരം സംഭരിച്ച് കൊപ്രയാക്കുന്നു. ആ കൊപ്ര കമ്പനിയിലെത്തിക്കുന്നു. കമ്പനി അത് വാങ്ങി ഈ യൂണിറ്റിൽ പ്രോസസ്സ് ചെയ്ത് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നു. ഒരു ദിവസം 8 മണിക്കൂറിൽ 25 ക്വിന്റൽ കൊപ്ര വെളിച്ചെണ്ണയാക്കുന്നതിനുള്ള സംവിധാനം കൂടിയുണ്ട്. 2 ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്നതിനുള്ള ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം 50 ക്വിന്റൽ കൊപ്ര പ്രോസസ്സ് ചെയ്യാൻ കഴിയും. 14 ഡ്രയറുകൾ പ്രവർത്തിക്കുമ്പോൾ ഇതിനാവശ്യമായ കൊപ്ര ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഫെഡറേഷൻ തേങ്ങയെടുക്കുമ്പോൾ കൃഷിക്കാർക്ക് 1 രൂപ അധികം കൊടുത്തുകൊണ്ടാണ്, മാർക്കറ്റ് വിലയേക്കാൾ അധികം കൊടുത്തുകൊണ്ടാണ് സംഭരിക്കുന്നത്. ഒരു ദിവസം 8 മണിക്കൂർ കൊണ്ട് 25 ക്വിന്റൽ കൊപ്രയിൽ നിന്നുള്ള വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കാനുള്ള സാങ്കേതിക ശേഷി കമ്പനിക്കുണ്ട്. വിവിധ അളവുകളിൽ പാക്ക് ചെയ്ത് തയ്യാറാക്കുന്ന വെളിച്ചെണ്ണ സൗജന്യ നിരക്കിൽ കർഷകർക്ക് വിതരണം ചെയ്തു പോരുന്നു. ഈ ശുദ്ധ വെളിച്ചെണ്ണ തയ്യാറാക്കി സംസ്ഥാനമാകെ വിതരണത്തിനെത്തിക്കാൻ മറ്റൊരു പ്രൊഡ്യൂസർ കമ്പനിയായ സ്പൈസസ് പ്രൊഡ്യൂസർ കമ്പനി മുന്നോട്ട് വന്നതിനാൽ പേരാമ്പ്ര ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ഏറെ പ്രത്യാശയിലാണ്. ശരിക്കും കഴിഞ്ഞൊരു 9 വർഷക്കാലമായിട്ട് കേരളത്തിലൊട്ടാകെ ജൈവകൃഷി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ശുദ്ധമായ വെളിച്ചെണ്ണ ആളുകൾക്ക് കൊടുക്കണം എന്നുള്ളത്. പലപ്പോഴും ഇവിടെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണകളൊക്കെ വരുന്നുണ്ടെങ്കിലും സൾഫർ ഇട്ട് ഉണങ്ങിയ കൊപ്രയുടെ വെളിച്ചെണ്ണയാണ് ആളുകൾക്ക് കിട്ടുക. അപ്പോൾ ഏറ്റവും നല്ല തെങ്ങിൽ നിന്ന് ഏറ്റവും നല്ല വെളിച്ചെണ്ണ ശുദ്ധമായിട്ട് കൊടുക്കണം, ഈ ഒരു അന്വേഷണമാണ് പേരാമ്പ്ര കോക്കനട്ട് പ്രൊഡ്യൂസർ കമ്പനി എന്ന് പറയുന്ന ഒരു കർഷക കൂട്ടായ്മയിലേക്ക് SPC-നെ എത്തിച്ചത്. ശരിക്കും നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും ക്വാളിറ്റി ഉള്ള തെങ്ങ് എന്ന് പറയുന്നത് കുറ്റ്യാടി തെങ്ങാണ്. അപ്പോൾ ആ കുറ്റ്യാടി തെങ്ങിൽ ശരിക്കും പേരാമ്പ്രയിലെ 1000 വരുന്ന കർഷകർ ചേർന്ന് ആ തേങ്ങ അവരുടെ തന്നെ ഡ്രയറിൽ ഉണങ്ങി ശുദ്ധമായിട്ട് കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്യുന്ന ഒരു യൂണിറ്റാണ് പേരാമ്പ്ര കോക്കനട്ട് പ്രൊഡ്യൂസർ കമ്പനിക്കുള്ളത്. അങ്ങനെ ഒരു സമാന ലക്ഷ്യത്തിലേക്ക് വർക്ക് ചെയ്യുന്ന ആളുകളാണെന്ന ഒരു തിരിച്ചറിവിൽ പേരാമ്പ്ര കോക്കനട്ട് പ്രൊഡ്യൂസർ കമ്പനിയെ SPC ഏറ്റെടുക്കുകയും അവിടെ നിന്ന് ഇപ്പോൾ ശുദ്ധമായ വെളിച്ചെണ്ണ കർഷകർ
കൃഷിയിടങ്ങളിൽ നിന്ന് നേരിട്ട് തേങ്ങയെടുത്ത് മറ്റ് യാതൊരു കെമിക്കലുകളും ചേർക്കാതെ പ്രോസസ്സ് ചെയ്ത് ഏതൊരാൾക്കും നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെടാവുന്ന അത്ര സുതാര്യമായ രീതിയിൽ നമ്മൾ ലോകത്തിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി തെങ്ങുമായിട്ട് അല്ലെങ്കിൽ തേങ്ങയുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും കൂടെ ഇതോടൊപ്പം എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നൊരാലോചനയിലാണ് എസ് പി സി. പൊതിച്ചു മാറ്റപ്പെടുന്ന തൊണ്ട് കർഷകർ അവരുടെ പുരയിടങ്ങളിലെ തെങ്ങ്, ജാതി, കൊക്കോ തുടങ്ങിയ വിളകൾക്ക് പുതയിടാനും ഉപയോഗപ്പെടുത്തുന്നു. ശേഷിക്കുന്നവ ചകിരിയാക്കുന്നതിനായി പേരാമ്പ്ര ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയിലേക്കും നൽകുന്നു. നമ്മുടെ അംഗങ്ങളായിട്ടുള്ള കൃഷിക്കാരുടെ തേങ്ങ ഉരിച്ചു കിട്ടുന്ന പച്ചചകിരിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ആ പച്ചചകിരി ഉപയോഗിച്ച് ചകിരിനാര് ചകിരിച്ചോറുമാണ് നമുക്ക് കിട്ടുന്നത്. ചകിരിനാര് നമ്മൾ കയർഫെഡുമായിട്ട് എഗ്രിമെൻ്റ് വെച്ച് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. കോവിഡ് വന്നപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം നിന്നുപോയി. കോവിഡിൻ്റെ ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞ് തുടങ്ങിയ അവസരത്തിൽ തുടങ്ങാൻ ആവശ്യപ്പെട്ടു നമ്മൾ തുടങ്ങി ഈ ഇത്രയും സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞപ്പം അവർ വിളിച്ചു പറഞ്ഞ് ഉൽപ്പാദനം നിർത്തുക, ഞങ്ങൾ പറഞ്ഞിട്ട് ഇനി ഉണ്ടാക്കിയാൽ മതി, ഇവിടെ സ്റ്റോക്ക് എത്രയുണ്ടെന്ന് ചോദിച്ചാൽ ആ സ്റ്റോക്കിൻ്റെ കാര്യം പറഞ്ഞു കൊടുത്തു. ആ സ്റ്റോക്കാണ് ഇവിടെ ഇരിക്കുന്നത്, അത് ഇതുവരെ ലിഫ്റ്റ് ചെയ്തിട്ടില്ല. അവർക്കവിടെ ഗോഡൗണിന് സൗകര്യമില്ല, എടുക്കാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. അത് ശരിയാകുന്ന മുറയ്ക്ക്, ഇത് ലിഫ്റ്റ് ചെയ്ത് സാധനം എടുത്തു തുടങ്ങുന്ന മുറയ്ക്ക് സ്ഥിരമായി പ്രവർത്തിച്ചു പോകുന്നതിന് ഇവിടെ തടസ്സമില്ല. അപ്പം മാർക്കറ്റിൽ വിലക്കുറവുണ്ട്, പിന്നെ അത് പരിഹരിക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നില്ല. സഹകരണ സംഘങ്ങൾക്ക് 18 രൂപയ്ക്ക് തമിഴ്നാട്ടിൽ നിന്ന് ചകിരി കിട്ടുന്നുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്ന് നിശ്ചയിച്ചിരിക്കുന്ന വില 23 രൂപയാണ്. അപ്പോൾ അങ്ങനെ കുറേ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് വന്നാലേ അത് ഇനി മൂവ് ചെയ്യുള്ളൂ എന്നാണ് അവരുടെ ഭാഗത്തു നിന്ന് കിട്ടുന്ന ഒരു വിവരം. അപ്പോൾ അതിനുവേണ്ടി നേരെയാകുന്നതിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എപ്പോഴാണോ ഇത് ലിഫ്റ്റ് ചെയ്യാൻ അവർ തുടങ്ങുന്നത്, അപ്പം നമുക്ക് ആഴ്ചയിൽ ഓരോ രൂപയും കൊടുക്കുന്നതിനുള്ള സൗകര്യം നൽകുകയാണ്. കയർ ബോർഡിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഈ സംസ്കരണ യൂണിറ്റിൽ പ്രതിദിനം 35,000 തൊണ്ടിലെ ചകിരി സംസ്കരണം നടത്താൻ കഴിയും. സംസ്കരിച്ചെടുക്കുന്ന ചകിരിനാര് കയർ ബോർഡ് ഏറ്റെടുത്തു പോരുന്നു. പ്രോസസിംഗ് യൂണിറ്റിൽ തയ്യാറാക്കുന്ന ചകിരിച്ചോറ് ജൈവവള നിർമ്മാണത്തിനായി മാറ്റപ്പെടുന്നു. ഉൽപ്പാദിപ്പിക്കുന്ന ചകിരിനാര് കയർ ഫണ്ടിന് നൽകുകയും ബാക്കി വരുന്ന കയർ പിത്ത് ജൈവവളമാക്കി മാറ്റാനും തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി IASR അതുപോലെ പെരുവണ്ണാമൂഴി KVK കൃഷിഭവന്റെയും സഹായത്തോടു കൂടി അതിനുള്ള പദ്ധതി തയ്യാറാക്കി. ഒരു ജൈവവളം നിർമ്മിക്കുന്നതിന് വേണ്ടി 1 മീറ്റർ വീതിയും 3 മീറ്റർ നീളത്തിലും ബഡ് തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ചകിരിച്ചോറ് ആ 1 മീറ്റർ വീതിയിലും 3 മീറ്റർ നീളത്തിലും 10 സെൻറ്റിമീറ്റർ കരത്തിലും വിരിച്ചതിന് ശേഷം അതിനു മുകളിൽ പിപ്ലസ്, കോഴിക്കാഷ്ടം, ചാണകം, വേപ്പം പിണ്ണാക്ക്, എല്ലുപൊടി ഇവ വിതറുന്നു. വിതറിയതിന് ശേഷം അങ്ങനെ 10 ലെയറ് തയ്യാറാക്കുമ്പോൾ 1 മീറ്റർ ഉയരവും ഈ ബഡിന് 1,000 കിലോ തൂക്കവും ഉണ്ടാകും. അത് നനവ് ക്രമീകരിച്ച് 3 മാസം സംരക്ഷിച്ചാൽ ജൈവ പ്രവർത്തനം നടത്തി നല്ല വളമായി മാറും. കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും കൃഷിഭവന്റെയും നിർദ്ദേശങ്ങളും സഹായങ്ങളും ജൈവവള നിർമ്മിതിക്കുണ്ട്. കമ്പനിയിൽ അംഗങ്ങളായ കർഷകരുടെ വീട്ടിൽ വളർത്തുന്ന പശുക്കളുടെ ചാണകവും കോഴികളുടെ കാഷ്ടവും ഒപ്പം എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചകിരിച്ചോറിനോട് ചേർത്താണ് ജൈവവളം തയ്യാറാക്കുക. ജൈവവളം തയ്യാറാക്കിയ ശേഷം ലാബിൽ പരിശോധിച്ച് അതിലെ ഘടകങ്ങളുടെ നിലവാരം തിരിച്ചറിഞ്ഞ് സർട്ടിഫൈ ചെയ്ത ശേഷമാണ് കർഷകർക്ക് വിതരണം ചെയ്യുക. ബഡിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് 1 ഇഞ്ച് കനമുള്ള ഉള്ളുള്ള പൈപ്പ്, ഇരുമ്പ് പൈപ്പ് അടിച്ചു കയറ്റും. ആ ഇരുമ്പ് പൈപ്പ് പടിച്ചു കയറ്റി അതിനകത്ത് ലഭിക്കുന്ന
ലഭിക്കുന്ന വളം ലാബിലേക്ക് പരിശോധനയ്ക്ക് കൊണ്ടുപോകും. അങ്ങനെ ലാബിൽ പരിശോധിച്ച് റിപ്പോർട്ട് കിട്ടുകയും ജൈവവളത്തിൻ്റെ എല്ലാ ഘടകങ്ങളും ഇതിനകത്തുണ്ട് എന്ന് മനസ്സിലാക്കി ആ സർട്ടിഫിക്കറ്റ് വെച്ചാണ് കൃഷി വകുപ്പിൻ്റെ വിലനിർണ്ണയവും നടത്തിയിട്ടാണ് കൃഷിക്കാർക്ക് ഈ ജൈവവളം വിതരണം ചെയ്തത്. ഡ്രയർ യൂണിറ്റിൽ നിന്നും തേങ്ങ മുറിച്ച ശേഷമുള്ള നാളികേര ജലം വിനാഗിരി തയ്യാറാക്കുന്നതിനായി ഉപയോഗിക്കുന്നു. തേങ്ങാവെള്ളം, ഈസ്റ്റ്, പഞ്ചസാര എന്നിവ നിശ്ചിത അനുപാതത്തിൽ ലയിപ്പിച്ചാണ് ജൈവ വിനാഗിരി തയ്യാറാക്കുക. ജൈവ രീതിയിലുള്ള വിനാഗിരി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായി കർഷക ഫെഡറേഷനുകൾ നാളികേരം കുടച്ച് കൊപ്രയാക്കുന്ന അവസരത്തിൽ വരുന്ന തേങ്ങാവെള്ളം ശേഖരിച്ച് അതിന് ലിറ്ററിന് 150 ഗ്രാം വീതം പഞ്ചസാര ചേർത്ത് ചൂടാക്കി തണുത്തതിന് ശേഷം 1 ലിറ്ററിന് 2 ഗ്രാം വീതം ഈസ്റ്റ് ചേർത്ത് 7 ദിവസം സൂക്ഷിക്കുമ്പോൾ അത് തിളച്ച് ഒരു സ്മെല്ല് കള്ളു പോലെ കള്ളിൻ്റെ രൂപത്തിലേക്ക് മാറും. അങ്ങനെ മാറിക്കഴിയുമ്പോൾ അത് അരിച്ചെടുത്ത് അതിനകത്തേക്ക് 1 ലിറ്ററിന് 100 ഗ്രാം വീതം ഉറ ചേർത്ത് 1 മാസം സൂക്ഷിച്ചാൽ നല്ല ഗുണമേന്മയുള്ള ജൈവ രീതിയിലുള്ള വിനാഗിരി നമുക്ക് ലഭിക്കുന്നതാണ്. തെങ്ങു കയറുന്നതിനായി തൊഴിലാളികളെ കിട്ടാതാകുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ പ്രവൃത്തി പരിചയ പരിശീലനം തൊഴിലാളികൾക്കും കർഷകർക്കും ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി നൽകിപ്പോരുന്നു. കൂടാതെ യന്ത്രങ്ങൾ സൗജന്യമായി നൽകുകയും ചെയ്യുന്നു. തെങ്ങ് കയറ്റ തൊഴിലാളികളെ അപകട ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള ആവശ്യമായ ധനസഹായവും കമ്പനിയുടെ പ്രവർത്തന ലക്ഷ്യത്തിലുണ്ട്. ഉൽപാദന ശേഷിയുള്ള തെങ്ങിൻ തൈകളുടെ വിതരണവും കമ്പനിയിലൂടെ കർഷകരിലേക്ക് എത്തുന്നു. നാളികേര വികസന ബോർഡ് അടക്കമുള്ള സർക്കാർ പദ്ധതികളുടെ ധനസഹായം കൃത്യസമയത്ത് തന്നെ കേര കർഷകരിലേക്ക് എത്തിക്കുന്നതിലും ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി അതീവ ശ്രദ്ധ പുലർത്തുന്നു. കേരളത്തിന്റെ കാർഷിക മേഖലയിൽ ഒരു കരകയറ്റത്തിനായി ബുദ്ധിമുട്ടുന്ന കേര കർഷകരെ കൃഷിയോട് ചേർത്ത് നിർത്തുകയാണ് പേരാമ്പ്ര ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി. കേര വിപണിയിലും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണിയിലും ഇടപെട്ട് ഈ കർഷക കൂട്ടായ്മ ഇവിടെ ഒരു വിജയചരിതം എഴുതുമ്പോൾ അത് രാജ്യത്തിന്റെ കേര കാർഷിക മേഖലയ്ക്ക് തന്നെ ഒരു മാതൃകാ പാഠമാകുന്നു. കൃഷി ദർശൻ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ കൃഷിദർശൻ, ദൂരദർശൻ കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം. 6950043. ഫോൺ: 04712731870. ഇമെയിൽ: ddkrishitvm@gmail.com. കൃഷിദർശൻ പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. www.youtube.com/user/ddkrishitvm